എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എളുപ്പത്തിലൊരു സ്നാക്സ് തയ്യാറാക്കാം. നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂണോളം അരിമോദകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഡാൽഡ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇതുപോലെ ഇരിക്കണം. നമ്മൾ കയ്യിൽ നിന്ന് പിടിക്കുമ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ഒരു പരുവത്തിൽ നമ്മുടെ മിക്സ് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം എടുത്ത് വെച്ചതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. നമ്മുടെ മാവിൻ്റെ പരുവമെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ഒരു അല്പം മുറുകിയ പരുവത്തിൽ വേണം നമ്മളെ ഇരിക്കാനായിട്ട്. ഒത്തിരി ലൂസുമാകരുത്, ഒത്തിരി അങ്ങ് കട്ടിയാകാത്ത ഇതുപോലെ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തതാണ്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് കാബേജ് പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. നമുക്കിതിലേക്ക് ഒരല്പം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ക്യാപ്സിക്കം ഇല്ല എങ്കിൽ ഇതിന് പകരം ഒരു ചെറിയ പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ ഒരു ഭാഗം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മയനൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഗാർലിക് മയനൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കൂടുതൽ അതിൻ്റെ ടേസ്റ്റ് വേണ്ടവർ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂട്ട് ഓരോ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഓരോ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഓരോ പൂരിയുടെ വലുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. പൂരിയുടെ വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഒത്തിരി കനം കൂട്ടിയല്ല, എന്നാൽ തീരെ കനം കുറയ്ക്കാതെ നമ്മളിത് പരത്തിയെടുക്കണം. ഇനി ഞാൻ ഇതുപോലുള്ളൊരു മോൾഡാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ പരത്തിയ മാവിനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഒരു സൈഡിൽ നമുക്ക് കുറേശ്ശെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് അടച്ചു കൊടുക്കുക. ഇനി നമുക്കിത് തുറന്നെടുക്കാം. അപ്പം നമ്മളിനി ഈ മോൾഡ് ഇല്ല എങ്കിലും നമ്മളെ ഒരു പൂരിയുടെ ഷേപ്പിൽ ഒന്ന് പരത്തിയതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് നമുക്കൊന്ന് റൗണ്ടാക്കി എടുക്കാം. അടപ്പ് വെച്ച് ഒന്ന് പ്രസ് ചെയ്തു. അതിനുശേഷം ഇതുപോലെ റൗണ്ടാക്കി എടുത്ത് ഇനി നമ്മൾ ഒരു സൈഡിലേക്ക് നമ്മുടെ കൂട്ട് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി മടക്കി കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇനി നമുക്കൊരു ഫോർക്ക് എടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതുപോലെ ഷേപ്പാക്കി എടുക്കാം. അപ്പം നമ്മളെല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല സിമ്പിൾ ആയിട്ടുള്ളതുമായ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.